നമസ്കാരം. ഞാൻ ഇന്നിവിടെ പാടാൻ പോകുന്നത് വായനാ ദിനവുമായി ബന്ധപ്പെട്ട ഒരു പാട്ടാണ്. ചിറകില്ലാതെ പറക്കാൻ, അതിരില്ലാതെ പറക്കാൻ, ചന്ദ്രിക രാവിൽ തിളങ്ങും അമ്പിളി മാമനെ മുത്താൻ. പുസ്തകമൊന്നു തുറക്കൂ, ഒരു വിസ്മയ ലോകം തീർക്കൂ. കഥയും കവിതയും കളിയും കാര്യവും അറിവും അറിവിഞ്ഞപ്പുറവും നൽകും മാതൃക ചെപ്പ്. പുസ്തക നേരിൻ വിളക്ക്, ചിറകില്ലാതെ പറക്കാൻ, അതിരില്ലാതെ പറക്കാൻ, ചന്ദ്രിക രാവിൽ തിളങ്ങും അമ്പിളി മാമനെ മുത്താൻ. പുസ്തകമൊന്നു തുറക്കൂ, ഒരു വിസ്മയ ലോകം തീർക്കൂ. നന്ദി. നമസ്കാരം. എൻ്റെ പേര് മിഥുന മുരളി. ഞാൻ 6-ാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത് ശ്രീ ചങ്ങമ്പുഴയുടെ ഒരു ജീവചരിത്രമാണ്. എറണാകുളം ജില്ലയിലെ ഇടപ്പള്ളി എന്ന സ്ഥലത്ത് 1911 ഒക്ടോബർ 10 ഇദ്ദേഹം ജനിച്ചത്. തിരുവനന്തപുരത്തും എറണാകുളത്തും ഉന്നത വിദ്യാഭ്യാസം നടത്തി. മലയാള സാഹിത്യത്തിൽ ഓണേഴ്സ് ബിരുദം നേടിയ ഇദ്ദേഹം 2 പട്ടാള ജീവിതത്തിനു ശേഷം മദ്രാസ് ലോ കോളേജിൽ നിയമ പഠനത്തിനായി ചേർന്നെങ്കിലും അത് പൂർത്തിയാക്കാൻ സാധിച്ചിട്ടില്ല. പിന്നീട് മംഗളോദയം മാസികയുടെ പത്രാധിപ സമിതിയിൽ അംഗത്വമേറ്റെടുത്ത് ഇടപ്പള്ളിയിൽ തന്നെ സ്ഥിരതാമസമാക്കിയ ഇദ്ദേഹം വളരെ ചുരുങ്ങിയ കാലയളവിൽ തന്നെ മലയാളികളുടെ ഒരു പ്രിയപ്പെട്ട കവിയായി തീർന്നു. ഇദ്ദേഹത്തിൻ്റെ ഉറ്റ സുഹൃത്തായിരുന്ന ശ്രീ ഇടപ്പള്ളി രാഘവൻ പിള്ളയുടെ മരണത്തെ തുടർന്ന് ഇദ്ദേഹം എഴുതിയ ഒരു വിലാപ കാവ്യമായിരുന്നു രമണൻ എന്നത്. അത് കേരളത്തിൽ ഒരു തരംഗം സൃഷ്ടിക്കുക തന്നെ ചെയ്തു. ഇദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികളായിരുന്നു ബാഷ്പാഞ്ജലി, വത്സല, ദേവഗീത എന്നത്. പേര് അശ്വനീഷ്. ഞാൻ 6-ാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഞാൻ ഇവിടെ അവതരിപ്പിക്കാൻ പോകുന്നത് ജി ശങ്കരക്കുറുപ്പിന്റെ കൊച്ചുപൂ എന്ന കവിതയാണ് പാടാൻ പോകുന്നത്. ഇത്തിരി പൂവിച്ചു വന്ന പൂവേ, എത്ര നാളും കുനി പോയി പൂവേ, മണ്ണിനടിയിൽ ഒളിച്ചിരുന്നോ, മറ്റുള്ള പൂക്കളെ കത്തിരുന്നോ, വന്നതും നന്ന തെളിഞ്ഞു നേരം, വല്ലതും പാടി കളിക്കാൻ സവ്യം, ചെമ്മേറിയുടുപ്പാരി തന്നു, ചേച്ചിക്കൊരുമ വെക്കാനേ തോന്നു, കറ്റടിച്ചു അമ്മനെ വീടെഴുതേ, കാലത്തെ വേനേറ്റു പാടിടലേ. വയലപ്പെട്ട നാരായണൻ സാർ, എൻ്റെ അധ്യാപകർക്കും എൻ്റെ കൂട്ടുകാർക്കും നമസ്കാരം. ഇന്ന് June 19 വായനാ ദിനം. വായനയുടെയും അറിവിൻ്റെയും ലോകത്തിലേക്ക് നമ്മെ കൈപിടിച്ച് നടത്തിയെപ്പിയനും പണിക്കരുടെ ചരമ ദിനം. വായിച്ചു വളരുക, ചിന്തിച്ച് വിജയം നേടുക എന്ന മുദ്രാവാക്യത്തിലുള്ള കേരളത്തെ വായനയുടെ ലോകത്തിലേക്ക് നമ്മെ ഉയർത്തിയ വലിയൊരു മനുഷ്യനാണ് അദ്ദേഹം. വിദ്യാർത്ഥികളെ നമ്മുടെ കടമയാണ് അറിവ് നൽകുന്നത്. അതിനേറ്റവും പ്രധാന മാർഗം വായനയാണ്. ലോകത്തിലെ വെളിച്ചമാണ് പുസ്തകങ്ങൾ. ആ വെളിച്ചം കണ്ടുകൊണ്ട് നമ്മെ വളരാൻ. വായിച്ചാൽ വളരും, വായിച്ചില്ലെങ്കിലും വളരും, വായിച്ചാൽ വിളയും, വായിച്ചില്ലെങ്കിൽ വളയുമെന്ന കുഞ്ഞുണ്ണി മാഷിൻ്റെ വാക്കുകൾ സമർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി. നമസ്കാരം.